ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഏകദേശം ഒരു 3000-ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു സ്റ്റുഡിയോ ആണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ നാഷണൽ സ്കിൽ ഇന്ത്യ മിഷൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. 1 മന്താണ് എടുക്കുകയാണെങ്കിൽ ഡെയിലി ക്ലാസ് ഉണ്ടാവും. 11:30 മണി മുതൽ 5 മണി വരെ. 2 മന്ത് ആണെങ്കിൽ ആഴ്ചയിൽ നിങ്ങൾക്ക് 3 ദിവസം ക്ലാസ് ഉണ്ടാവും. എനിക്കൊരു ടാറ്റു ആർട്ടിസ്റ്റ് ആവണം എന്നുള്ള ഒരു കോൺഫിഡൻസ്, ആ ഒരു ആഗ്രഹത്തോടെ വന്നാൽ 100% ഞങ്ങൾ ടാറ്റു ആർട്ടിസ്റ്റ് ആക്കി. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകളുടെയും ഇൻഫർമേഷനുകളുടെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.